താടക എന്ന ദ്രാവിഡ രാജകുമാരി. വയലാർ. വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുന സന്ധ്യയിൽ പാർവതി പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ. ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. സ്ത്രീഹൃദയത്തിൽ ഉന്മാദമുണർത്തുമാ മോഹന ഗോപാംഗ ഭംഗി കവർന്നവൾ കണ്ണെടുക്കാതൊരഭൗമരോമാഞ്ചമായി നിന്നാൾ സലജ്ജ സകാമം സവിസ്മയം. രാജീവ പുഷ്പശരം കൊണ്ടാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവിച്ചിരിച്ചു ചൊല്ലി മുനി താടകയെന്ന നിശാചരിയാണവൾ. ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരതഭൂമിയിൽ സംഘങ്ങളായി വന്നു സംസ്കാര സംഹിതയാകെ തിരുത്തിക്കുറിച്ച നാൾ. വാമനന്മാരായി വിരുന്നു വന്നി ദാനഭൂമിയിൽ യാഗപശുക്കളെ മെച്ച നാൾ. ദ്രാവിഡ രാജാധിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ടു ചവിട്ടി ഉടച്ച നാൾ. വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വച്ച നാൾ. ആദ്യമായി ആര്യവംശാധിപത്യത്തെ അട്ടിയകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ടു കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലർമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ. ആ രാത്രി വനനദീതീരത്തു സ്വപ്നവും കണ്ടു ശ്രീരാമചന്ദ്രനുറങ്ങിക്കിടക്കവേ. കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ മിണ്ടാതനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ദാശരഥി തന്നരികത്തനുരാഗ ദാഹപരവശയായി വന്നു താടക. ഞാൻ വടുവാർന്ന് യുവാവിൻ്റെ കൈകളിൽ തോൾവരയെത്തി കിടന്ന കാർകൂന്തലിൽ ഹേമാംഗങ്ങളിൽ താടകതൻ തളിർ താമരപ്പൂവിരൽ മുട്ടുകളോടവേ. ആദ്യത്തെ മാദക ചുംബനത്തിൽ തന്നെ പൂത്തുവിടന്നു പോയി രാമന്റെ കണ്ണുകൾ. അജ്ഞാതമേതോ മധുരാനുഭൂതി അർദ്ധസുപ്താന്തർ വികാരമുണരവേ. മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗ വിവശയായി താടക.
ആര്യവംശത്തിനടിയറ വയ്ക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം. ആര്യവംശത്തിനടിയറ വയ്ക്കുമോ സൂര്യവംശത്തിൻ്റെ സ്വർണസിംഹാസനം. ചുറ്റുമുറങ്ങിക്കിടന്ന മാമുനിമാർ ഞെട്ടിയെണീറ്റു നിശബ്ദയായി പെൺകൊടി. യജ്ഞകുണ്ഠത്തിനരികിൽ വിശ്വാമിത്ര ഗർജനം കേട്ടു നടുങ്ങി വിന്ധ്യാടവി. വില്ലെടുക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലു നിശാചരി താടകയാണവൾ. ആദ്യമായി രാമൻ്റെ മന്മഥാസ്ത്രം മാല ചാർത്തിയ രാജകുമാരിതൻ നൃത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നു. പുത്രീ വിയോഗ വ്യഥയിൽ വിതുമ്പി വിന്ധ്യാചലം.